അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനതൂബു ഇലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له القائل سبحانه وما ربك بظلام للعبيد اللهم صل وسلم وزد وبارك على عبدك ورسولك سيدنا وسيد الأنبياء والمرسلين محمد صلى الله عليه وسلم صلاة وسلاما دائمين متلازمين صلوات ربي وسلامه على القائل أمتي أمة مرحومة اللهم ارحم أمة محمد صلى الله عليه وسلم واكشف عن أمة محمد صلى الله عليه وسلم وتجاوز عن أمة محمد صلى الله عليه وسلم وفرج عن أمة محمد صلى الله عليه وسلم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وذر الذين اتخذوا دينهم لعبا ولهوا وذر الذين اتخذوا دينهم لعبا ولهوا وغرتهم الحياة الدنيا وذكر به أن تبسل نفس بما كسبت ليس لها من دون الله ولي ولا شفيع وإن تعدل كل عدل لا يؤخذ منها أولئك الذين أبسلوا بما كسبوا لهم شراب من حميم وعذاب أليم بما كانوا يكفرون صدق الله مولانا العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين ما نرأي بندثا ماري ഭിന്നരായ നമ്മുടെ ഖതീബ് ഉസ്താദ് സുലൈമാൻ സഅദി ബോധിക്കാനം അവർകളെ ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ച കഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും അഹ്ലു സുന്നൽ വൽ ജമാഅത്തിൻ്റെ വേദികളിൽ തെളിമയാറുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന എൻ്റെ അഭിനന്ദനരായ സുഹൃത്ത് ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് വള്ളിക്കോത്ത്, ആറങ്ങാടി മുസ്ലിം ജമാഅത്തിൻ്റെയും ഇവിടുത്തെ ദീനി പ്രവർത്തനങ്ങളുടെയും ചുക്കാൻ പിടിക്കുന്ന ബഹുമാന്യരായ നേതാക്കന്മാർ, അള്ളാഹു ഈ സദസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു ഉദ്ദേശം, 15 വർഷങ്ങൾക്ക് മുമ്പ്
നിങ്ങളുടെ നാട്ടിൽ ഇവിടെ തന്നെ അത് സ്റ്റേജ് അന്ന് ഇവിടെ ആയിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവിടെ അറങ്ങാടിയില് ഇവിടെ തന്നെയായിരുന്നു. നിങ്ങളെ കാണാനും അന്ന് നിങ്ങളുമായി സംവദിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനൊക്കെ അവസരങ്ങൾ ഉണ്ടായി. ഞാനത് ഓർത്തുപോവുകയാണ്. നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ, വളരെ നമുക്ക് വേണ്ടപ്പെട്ട നാല് ചെറുപ്പക്കാർ, വിശേഷിച്ച് മറ്റു പ്രായമുള്ളവരും അല്ലാത്തവരുമായ ഒരുപടി ആളുകൾ. ആ 15 വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് ആലോചിക്കുമ്പോൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ ഇന്ന് മണ്ണിലാണ്. അള്ളാഹുവിന്റെ ഖബറുകളെ സ്വർഗത്തൊപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ചുറ്റും മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നത് നമ്മുടെ നാട്ടുകാരാണ്. ഏറ്റവും വലിയ വഴുത് എന്ന് പറയുന്നത് മീസാൻ കല്ലുകളാണ്. നിൽക്കുന്ന ഉസ്താദിന്റെ തലയിട്ടല്ല, ഏറ്റവും വലിയ വഴുത് ഖബറിന്റെ സ്ഥാനം നിർണയിച്ച് കാണിച്ചു തരുന്ന മീസാൻ കല്ലുകളാണ്. ഇത് ഓരോരുത്തരോടുമുള്ള താക്കീതാണ്. ഈ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ അത് അറിയാനും പഠിക്കാനുമുള്ള അവസരം നമ്മുടെ മുമ്പിലിരിക്കുകയാണ്. നമ്മളൊക്കെ അങ്ങോട്ട് പോകേണ്ടവരാണ്. ആ യാത്ര നമ്മൾ ഒരിക്കലും മറന്നുകൂടാ എന്ന് ഇടയ്ക്കിടെ അള്ളാഹു ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഏകദേശം 10 മണിയാകുമ്പോഴേക്കും ഞാൻ നിർത്തിയേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോ ആ സമയമാകുമ്പോഴേക്കും ഇപ്പൊ ഉദ്ദേശം 8:30 9:30 10:30 ഒരു 15 മിനിറ്റും കൂടെ എക്സ്ട്രാ, ഒരു 10:45 വരെയെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞ് നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയണം. അള്ളാഹു അത് കബൂൾ ചെയ്യുമാറാകട്ടെ. ബഷീർ സാഹിബ് സൂചിപ്പിച്ച പോലെ വഴുതുകളൊക്കെ ഇന്ന് എന്തൊക്കെയോ ചില മേന്മ പറയുന്നതിൻ്റെയോ അല്ലെങ്കിൽ പ്രകടനങ്ങളുടെയോ ഒക്കെ വേദികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതല്ല ഉദ്ദേശിക്കുന്നത്. ബഷീർ സാഹിബ് വെള്ളിക്കൂത്ത് അവിടെ വിശദമായിട്ട് തന്നെ വിഷയങ്ങൾ പറഞ്ഞു. ഉപകാരപ്പെടണം, നമുക്കിത് കാര്യം കിട്ടണം. ആൾക്കാർ വന്നോ പോയോ, സദസ് എനിക്ക് യാതൊരു പ്രയാസമില്ല. നിങ്ങൾ 10 ആള്, ഇപ്പൊ 1000 ചേരിട്ട് 10 ആള് ഇരിക്കുകയാണെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ അത് പറയും, നമുക്ക് 10 ആള് വന്നാൽ അത് മതി. 20 ആണെങ്കിൽ അൽഹംദുലില്ലാഹ്, 100, 150 ആണെങ്കിലും അൽഹംദുലില്ലാഹ്, ഇനി ആരും ഇല്ലെങ്കിലും അൽഹംദുലില്ലാഹ്. ദീനിന് ഒരാളെങ്കിലും സേവിക്കാൻ ഒരാളെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് ഈ നാടിൽ നന്മ ബാക്കിയുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. വഴിതെറ്റുന്ന യുവത എന്നൊരാശയം നമ്മുടെ സംഘാടകരുമായി ഇസ്മായിൽ സാഹിബിനോടൊക്കെ ഞാൻ ആ വിഷയം ഇങ്ങനെ ആലോചിച്ച് പറഞ്ഞു. നിങ്ങൾ നല്ലൊരു പേര് വെച്ച് കൊടുക്കണം ആ വിഷയത്തിന്. വഴിതെറ്റുന്ന യുവത എന്ന് എല്ലാവരും പറയുന്നൊരു വാക്കാണ്. യുവാക്കളിൽ നിന്ന് തന്നെ വഴിതെറ്റാനുള്ളതാണെന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല, യുവാക്കളോട് ചിലത് പറയാനുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ആ വിഷയം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ചെറുപ്പക്കാർ ഇവിടെ എത്ര പേരുണ്ടെന്നാണ് ഇപ്പൊ എന്റെ സംശയം. അവരെയാണ് ഇപ്പൊ കിട്ടേണ്ടത്. അവരിലേക്ക് ഈ മെസ്സേജ് എത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ പരിപാടി വിജയിച്ചിട്ടില്ല. അവർക്ക് ഇനി ഇങ്ങോട്ട് വരാൻ പ്രയാസമുണ്ടെങ്കിൽ അവർക്ക് ഒത്തുകൂടാൻ പറ്റിയ സ്ഥലത്തേക്ക് നമ്മൾ അങ്ങോട്ട് പോകണം എന്നാണ്. ചിലപ്പോൾ അങ്ങനെ ഉണ്ട്, പള്ളി അള്ളാനെ പിടിച്ചിട്ട് പള്ളിക്ക് വരാത്തവരൊക്കെ ഉണ്ടാവും, ഭയങ്കര പേടിയുണ്ട്. അപ്പൊ ചെറുപ്പക്കാരിലേക്കാണ് ഈ വിഷയം എത്തേണ്ടത്. അവരുമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവുമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മള് സജീവമായിട്ട് നമ്മുടെ പ്രവർത്തകർ അൽഹംദുലില്ലാഹ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ അത് നമ്മുടെ യുവതലമുറയിലേക്ക് എത്തിക്കണം. അള്ളാഹു നമുക്കും അവർക്കും എല്ലാം ഇത് ഉപകാരപ്പെടുത്തുമാറാകട്ടെ. മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു മുസ്തജാബു ദുആയാണെന്നാണ്. ദുആക്ക് ഉത്തരമുള്ള മഹാനായിരുന്നു. അന്നൊരിക്കൽ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഷെയ്ഖവറുകളും അവരുടെ മുരീദന്മാരും കൂടെ ദിജിലയുടെ ടൈഗ്രീസ് നദിയുടെ അരികത്തുകൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു നൗകയിൽ വിളക്കുകൾ കത്തിച്ച് മദ്യപിച്ച് പാട്ടുപാടി മഗ്രിബ് നിസ്കാരത്തിന്റെ നേരത്തെ നിസ്കാരം പോലും നിർവഹിക്കാതെ ആർത്ത് വിളിച്ച് ഉല്ലസിച്ച് മതിമറന്ന് നൗകയിലൂടെ കടന്നു പോകുന്ന കാഴ്ച കണ്ടപ്പോ മുസ്ലിമീങ്ങളായ ആളുകൾ, നാട്ടുകാർ,
മഅറൂഫുൽ ഖർഖ് തങ്ങളോട് പറഞ്ഞു, യാ ശൈഖന ഉദുഉല്ലാഹ അലൈഹിം, ഈ ചെറുപ്പക്കാരെ ഒന്ന് നശിപ്പിക്കാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇവരങ്ങ് നശിച്ചുപോയ നാട് നന്നായിപ്പോയി, ഇവരെന്ന് മുക്കിക്കൊല്ലണം. ഈ ബോട്ടെങ്ങാനും ഒന്ന് മുങ്ങി ഇവരെല്ലാവരും ഒന്ന് ജീവൻ ഒടുങ്ങിയാൽ ഈ നാട് നന്നായി, അതുകൊണ്ട് ഇവരൊക്കെ ഒന്ന് നശിപ്പിക്കാൻ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. ആരോട്? മഅറൂഫുൽ ഖർഖി റഹിമഹുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, വലിയ മഹാനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നാ ദുആ ആരൊക്കെ നിങ്ങൾ ആമീൻ പറഞ്ഞേക്കണം. اللهم كما فرحتهم في الدنيا ففرحهم في الاخره ദാണ ദുആരുന്ന്. اللهم പടച്ചവനെ, كما فرحتهم في الدنيا ദുനിയാവിൽ സന്തോഷിക്കാനും ആനന്ദിക്കുവാനും നീ ചെറുപ്പക്കാർക്ക് അവസരം നൽകിയതുപോലെ, ഫഫർഹും ഫിൽ ആഖിറ, നാളെ പരലോകത്ത് വന്നാലും സന്തോഷിക്കാൻ ഒരവസരം കൊടുത്തേക്കണേ അല്ലാഹ്. എല്ലാരും വിചാരിച്ചു ഇവരങ്ങ് നശിപ്പിക്കണേ, ഇടിച്ചി വീഴണേ, ഇവരെ ബോട്ടങ്ങ് മുങ്ങണേ, ഇതൊക്കെയാണ് ദ്വാരക്കാണ്. ഉമ്മത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരു പണ്ഡിതന്റെ, ഒരു ആലിമിന്റെ, ഒരു സൂഫിവര്യന്റെ, ഒരു നേതാവിന്റെ മനസ്സിന്റെ ഉള്ളിന്റെ വിശാലത എത്ര വിശാലമായിട്ടാണ് ഈ ഉമ്മത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഒരു സംഭവം. ഇവിടെ സന്തോഷിക്കാൻ അവസരം കൊടുത്ത റബ്ബേ, നാളെ പരലോകത്ത് വന്നാലും സന്തോഷിക്കാൻ അവസരം കൊടുത്തേക്കണേ എന്ന് പറഞ്ഞാൽ, ഇവിടത്തെ കുരുത്തക്കേടും പ്രശ്നങ്ങളൊക്കെ നിർത്തി നന്നായി വന്നാലല്ലയോ അള്ളാഹു നാളെ സ്വീകരിക്കൂ, അപ്പോഴല്ലേ നാളെ സ്വർഗം കിട്ടൂ. അതുകൊണ്ട് അള്ളാഹ് ഈ വഴി തെറ്റി ജീവിക്കുന്ന സമൂഹത്തിന് ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ വഴി നീ കാണിച്ചു കൊടുക്കണമേ എന്ന് ആയിരക്കണക്കിന് ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ച് ദുആ ചെയ്തു കൊടുത്ത മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിന്റെ ആ ദുആയിൽ നിന്ന് നമ്മൾ ആരംഭിക്കുകയാണ്. അള്ളാഹുവേ ഈ സമൂഹത്തിന് നീ മാർഗദർശനം നൽകണേ അള്ളാഹ്.